Hare Krishna, Rama Hare Rama, Rama Rama Hare Hare, Hare Krishna, Hare നാമം ജപിച്ചോളൂ കേട്ടോ, 2 മിനിറ്റ്. Rama, Rama Rama, Hare Hare, ഹരേ ഹരേ രാം ഹരേ രാം Hare Hare, Rama Hare Rama, Rama Rama Hare ഹരേ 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 രാം രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 Hare Hare, Hare Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, ഹരേ കൃഷ്ണ കൃഷ്ണ Hare Hare, Hare Rama, ഹരേ Rama രാമ Rama Rama, Hare Hare, Hare Krishna, Hare കൃഷ്ണ Krishna, രാമ Hare രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. Hare Hare, Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, കൃഷ്ണ Rama, രാമ രാമ Rama Rama, Hare Hare. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ Rama, ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. രാമ രാമ ഹരേ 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 Rama, കൃഷ്ണ Rama കൃഷ്ണ Rama, ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ഹരേ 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 Rama, കൃഷ്ണ Hare ഹരേ Rama, Rama കൃഷ്ണ Hare ഹരേ Hare. ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ Hare ഹരേ. Hare, ഹരേ കൃഷ്ണ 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 Rama ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ Rama, രാമ Hare Rama, ഹരേ. Rama Rama, Hare Hare. കൃഷ്ണ Krishna, Hare കൃഷ്ണ Krishna, ഹരേ Krishna ഹരേ Hare രാമ Hare, രാമ Rama, രാമ ഹരേ. Rama Rama, ഹരേ Hare കൃഷ്ണ Hare. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ Krishna, രാമ Hare ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ Rama, ഹരേ Rama ഹരേ രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ Hare ഹരേ കൃഷ്ണ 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 ഹരേ Rama, ഹരേ Hare Rama, ഹരേ Rama രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 Krishna, ഹരേ Hare ഹരേ. Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. ഹരേ Krishna, കൃഷ്ണ Hare കൃഷ്ണ Krishna, കൃഷ്ണ Krishna ഹരേ Hare ഹരേ. Hare ഹരേ Rama, Rama Rama, ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ Hare കൃഷ്ണ Rama, കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. Hare ഹരേ Hare കൃഷ്ണ കൃഷ്ണ Rama, Hare Rama, Rama Rama, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ Hare ഹരേ Hare കൃഷ്ണ Hare ഹരേ Rama, കൃഷ്ണ രാമ Hare രാമ ഹരേ Krishna, ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ Hare ഹരേ Krishna, ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ Hare Rama, Rama Rama, Hare Hare ഹരേ ആ Hare Rama, Rama Rama, Hare Hare ഹരേ ഹരേ
രാമ ഹരി രാമ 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 ഹരി हरे राम हरे हरे ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നെറ്റിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്നേ, മൊബൈലിൽ നിന്നൊക്കെ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 6ാമത്തെ അധ്യായം ഇന്നലെ പഠിച്ചതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ്. 5ാമത്തെ അധ്യായത്തിൽ നമ്മൾ ലാസ്റ്റ് അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അഷ്ടാംഗ യോഗ പരിശീലനം ചെയ്യുന്നതിനെ കുറിച്ചും അഷ്ടാംഗ യോഗയുടെ 8 പടവുകളെ കുറിച്ചൊക്കെ നമ്മൾ ഇന്ന് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അധ്യായത്തില് മുഴുവനും അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ് ചെയ്യുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ശരീരം വെടിയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ശ്വാസത്തെ നിയന്ത്രിച്ച് നമുക്ക് എന്ത് സാധിക്കും, സമാധിയിലാക്കാനായിട്ട് ശരീരം വെടിയാനൊക്കെ സാധിക്കും എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതിന് ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. നമുക്ക് 6ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 6 ധ്യാനയോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭാത് കി ജയ്. ഈ അധ്യായം 6നെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 4 വരെയുള്ള അധ്യായം നിസ്സംഗതയിലൂടെ യോഗത്തിൽ മുന്നേറുന്നതിനെ കുറിച്ച് പറയുന്നതും 5 തൊട്ട് 9 വരെയുള്ള അധ്യായത്തില് യോഗാരൂഢനെ കുറിച്ച് പറയുന്നു. 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങളെ കുറിച്ചും 33 മുതൽ 36 വരെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നു. 37 മുതൽ 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എവിടെയായിരിക്കും എന്ന് പറയുന്നു. 47ാം ശ്ലോകത്തില് ഒരു ഉത്തമനായിട്ടുള്ള യോഗി എങ്ങനെയായിരിക്കുമെന്നും ഭഗവാൻ പറയുന്നു. ഇങ്ങനെയാണ് ഈ 6ാമത്തെ അധ്യായത്തിനെ തിരിച്ചിരിക്കുന്ന 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. 1ാമത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറാം. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ജ്ഞാനിരഗ്നിർന ചാക്രിയഃ.
ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞത്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ എന്ത് പറയാം, നമുക്ക് സന്യാസി എന്ന് പറയാം. അല്ലാതെ അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, കർമ്മം ചെയ്യാ, അതിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ധാർമ്മികമായ ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും അയാൾ തന്നെയാണ്. അല്ലാതെ അഗ്നിഹോത്രം എന്ന് പറഞ്ഞാല് ഈ സന്യാസിമാര് പറഞ്ഞ പോലെ ഡെയിലി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അതിനാണ് അഗ്നിഹോത്രം എന്ന് പറഞ്ഞത്. അത് ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? സന്യാസിയല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കർമ്മം ചെയ്യണം, ആ കർമ്മത്തിന്റെ ഫലത്തിൽ എന്ത് പാടില്ല? ആസക്തി ഉണ്ടാവാൻ പാടില്ല. ധാർമ്മികമായ ബാധ്യത എന്ന നിലയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. എന്നിട്ട് പറയുന്നത് എന്താണ് ഇവിടെ? അഷ്ടാംഗ യോഗചര്യ ആണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നതെങ്കിലും കർമ്മയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം തന്നെയാണ് വിശിഷ്ടമായതെന്നും ഭഗവാൻ പറയുന്നു. അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും അതിനേക്കാളും ശ്രേഷ്ഠമായത് എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം തന്നെയാണ്, കർമ്മയോഗം തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഈ കലിയുഗത്തില്, വിശേഷിച്ചും ജനങ്ങൾക്ക് ഈ കലിയുഗത്തില് പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ് എന്ത്? ഈ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അതിനേക്കാളും എളുപ്പം എന്ത് തന്നെയാണ്? കർമ്മയോഗം തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. ചില സന്യാസികൾ എന്ത് ചെയ്യാണ്? തെറ്റിദ്ധാരണ മൂലം, ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ സ്വാർത്ഥ താല്പര്യരാണ്. അപ്പൊ ചില സന്യാസി എന്ന് പറഞ്ഞ ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു നിൽക്കേണ്ടതാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവര് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കും. അത് തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങനെ ചെയ്യും. വാസ്തവത്തിൽ ഇവർ എങ്ങനെയാണെന്ന് പറഞ്ഞത് സ്വാർത്ഥ താല്പര്യമാണ്. കാരണം ഇവർ എന്തിനാണ് ലയിക്കാൻ നോക്കുന്നത്? അവ്യക്തിഗത ബ്രഹ്മത്തെ, ഭഗവാന്റെ ആ പ്രകാശത്തിലാണ് ലയിക്കാൻ നോക്കുന്നത്, അതിനാണ് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് ഇവരെങ്ങനെയാണ്? സ്വാർത്ഥ താല്പര്യരാണെന്നും പറയാം. യം സന്യാസാമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ സന്യാസ സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ് യോഗം എന്നത് അർത്ഥമാക്കുക. യോഗം എന്നാൽ പരമപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും എന്താവാൻ സാധിക്കില്ല? ഒരു യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? യോഗം തന്നെയാണ്. ഈ യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളില്, നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ നമുക്ക് ആരാകാൻ സാധിക്കില്ല? ഒരിക്കലും യോഗി ആവാൻ സാധിക്കില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് എന്ത് പറ്റുള്ളൂ? ഒരു യോഗി ആവണമെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഭക്തിയോഗം അഷ്ടാംഗ യോഗം തമ്മിൽ താരതമ്യം ചെയ്യാണ്. ആ ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ, അഷ്ടാംഗ യോഗയേക്കാൾ നല്ലത് എന്ത് തന്നെയാണ്? ഭക്തിയോഗം, കർമ്മയോഗം തന്നെയാണെന്ന് പറഞ്ഞു. ഭക്തിയോഗം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആസക്തി കൂടി നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? ഭക്തിയോഗം ആണല്ലോ. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക, ഭഗവാനോടുള്ള ആസക്തി കൂടിയിട്ട്. അഷ്ടാംഗ യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ കർമ്മം ചെയ്യുന്നു, പക്ഷെ ഫലത്തിൽ എന്തുണ്ടാവാൻ പാടില്ല? ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല, ഫലത്തിന് ഉപേക്ഷിക്കുക. അപ്പൊ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്. മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കാണ് അവിടെ. എന്ത് ചെയ്യാന്? കർമ്മം ചെയ്യും, അതിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏതാണ് എളുപ്പം ചെയ്യാൻ? അപ്പൊ നമുക്ക് ഹരീഷ്ണ ഭക്തി സേവനം അല്ലെ? കാരണം അതിലെന്ത് ചെയ്താൽ മതി? ഭഗവാനോടുള്ള ആസക്തി. നമ്മളിപ്പോ ഭഗവത്ഗീത പഠിച്ച് ഭാഗവതം കേട്ട് വരുമ്പോൾ ഭഗവാനോട് ആസക്തി തന്നെ വരും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. നമ്മൾ ഭഗവാനെ കാണുന്നു, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ളത് കേൾക്കുന്നു, നമ്മൾ കീർത്തിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റേത് എങ്ങനെയാണ്? നമ്മൾ കർമ്മം ചെയ്യണം, കർമ്മത്തിന്റെ ഫലങ്ങള് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിനോട് നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല, അതിനുപേക്ഷിക്കണം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടാണ് ശരിക്കും. അതാണ് പറഞ്ഞത് കലിയുഗത്തിൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് അഷ്ടാംഗ യോഗയില്. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമാ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. അപ്പൊ നമ്മള് അഷ്ടാംഗ യോഗ പദ്ധതിയിൽ ആദ്യം നമുക്ക് എന്ത് വേണം? എന്തായാലും കർമ്മം ചെയ്യണം. യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. യോഗാസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ നിരോധിക്കണം. അതാണ് എന്ത് പറയുന്നത് അവിടെ ഉപായമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മള് യോഗാസിദ്ധിയില് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മള് കർമ്മം ചെയ്യണം. സാധകന് അഷ്ടാംഗ യോഗയിൽ പ്രാരംഭകന് കർമ്മം നമ്മൾ ചെയ്യണം. ഉയർന്നു കഴിയുമ്പോൾ നമ്മൾ എന്താണ്? ഭൗതിക പ്രവർത്തനങ്ങൾ നിരോധിക്കണം. അതങ്ങനെയാണ്. അപ്പൊ നമ്മൾ എന്ത് വന്നിരിക്കും അപ്പോഴേക്കും നമുക്ക് ആദ്യം നമ്മള് അവിടെ നമുക്ക് പറയുന്ന രണ്ട് വേർഡുകൾ പറയാം. യോഗാരൂഢനും പിന്നെ യോഗാരൂഢനും യോഗാരുരുക്ഷു അത് ഇത്തിരി കൂടി കഴിയുമ്പോ വരുന്നുണ്ട് സ്ലൈഡിൽ. അപ്പൊ പറയാം നമുക്ക് ആ രണ്ട് കാര്യത്തിന്റെ. അപ്പൊ ഒന്ന് കർമ്മമാണ് മാർഗം എന്ന് പറയുന്നതും പിന്നെ നിരോധനമാണെന്ന് പറയുന്നതിന് രണ്ട് പേരുകൾ പറഞ്ഞ് നമുക്ക് അത് പഠിക്കാം. ഇത്തിരി കൂടി കുറച്ച് കഴിയുമ്പോണ്ട്. അപ്പൊ ഇവിടെ മനസ്സിലാക്ക, ആരംഭത്തില് കർമ്മമാണ് മാർഗം, അത് കഴിഞ്ഞാല് ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണ് പറയുന്നത്. അപ്പൊ ഈ ആത്മീയ വികസനത്തിന്റെ ഗോവണി, ഇത് നമ്മളിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ബുക്കിലേക്കാളും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഇത് നിങ്ങൾ നോട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതിൽ പറയുന്നത് ആത്മീയ വികസനത്തിന്റെ ഗോവണി പറയുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് നമ്മള് ശാസ്ത്രത്തിൽ പറയുന്ന കർമ്മകാണ്ഡത്തിൽ എങ്ങനെയാണ് നമ്മുടെ വർണ്ണാശ്രമ വ്യവസ്ഥകളൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു. അത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യാം. അതാണ് ഫസ്റ്റത്തെ തുടങ്ങുന്നത്. അതായത് ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. വേദകേന്ദ്രങ്ങൾക്കനുസൃതമായി നിയന്ത്രിത ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നു. ഫസ്റ്റത്തെ സ്റ്റെപ്പ് കർമ്മകാണ്ഡം. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരുന്നു? പതുക്കെ നമ്മള് അടുത്ത സ്റ്റെപ്പ് കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. അപ്പൊ കർമ്മം ചെയ്ത് നമ്മള് എന്തിലേക്ക് എത്തും? നമ്മള് കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കും, നിഷ്കാമ കർമ്മത്തിലേക്ക് എത്തി. കർമ്മം ചെയ്യും, പക്ഷെ അതിന്റെ ഫലത്തില് ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ ഫസ്റ്റത്തിൽ നമ്മൾ എന്താണ്? എല്ലാം ആഗ്രഹിക്കുന്നതാണ്. കർമ്മങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഇന്ദ്രിയ സംതൃപ്തിയാണ് അവിടെ പറയുന്നത്. അടുത്ത സ്റ്റെപ്പിലേക്ക് വന്നപ്പോ ഇപ്പൊ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കും. കർമ്മം ചെയ്യുന്നു, ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാതെ വരും, നമ്മൾ ഉപേക്ഷിക്കും, കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കും. അപ്പൊ നിഷ്കാമ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ. അവിടെ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ എന്താണ്? അവിടെ എത്തുമ്പോ കർമ്മത്തിന്റെ ഫലം നമ്മൾ ത്യജിക്കുന്നു. അതായത് ഫലം ആഗ്രഹിക്കുന്നില്ല. കൂടാതെ നമ്മൾ അവിടെ എന്ത് തുടങ്ങും? ഭഗവാനെ കുറിച്ച് പഠിക്കാനായിട്ട് തുടങ്ങും. ജ്ഞാനയോഗം തുടങ്ങാണ്. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് തുടങ്ങും. ബ്രാഹ്മണത്തെ കുറിച്ചുള്ള ഊഹക്കച്ചവട പരിജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങും. പ്ലസ് നമ്മൾ എന്താണ്? തപശ്ചര്യകൾ തുടങ്ങും. നമ്മള് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രങ്ങളിൽ ഇത് പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഇവിടെ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ഭഗവാനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നു, തപശ്ചര്യ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ മൂന്നാമത്തെ ജ്ഞാനയോഗം. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് നമ്മൾ കടക്കുമ്പോ അഷ്ടാംഗ യോഗം. അവിടെ നമ്മൾ എന്താണ്? കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടി. അപ്പൊ നമ്മൾ എന്താണ് അടുത്തത്? അഷ്ടാംഗ യോഗയുടെ 8 പടവുകളിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അഷ്ടാംഗ യോഗയുടെ പടവുകളിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് സാധിക്കാണ്? നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനെ ധ്യാനിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കും. ലാസ്റ്റത്തിൽ നമ്മൾ എന്തിലെത്തപ്പോ ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. പ്രേമപൂർവ്വം ഭഗവാനെ ആ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന് ആ ഭക്തിയോഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇത് എവിടെ നിന്ന് തുടങ്ങിയത്? കർമ്മകാണ്ഡത്തിന് കഴിഞ്ഞു, നിഷ്കാമ കർമ്മം കഴിഞ്ഞു, ജ്ഞാനയോഗം കഴിഞ്ഞു, അഷ്ടാംഗ യോഗം കഴിഞ്ഞിട്ടാണ് ഭക്തിയോഗത്തിലെത്തിയത്. ഇതാണ് ഏതിൽ പറഞ്ഞത്? ഈ ആത്മീയ വികസനത്തിന്റെ ഗോവണി പറയണത്. പക്ഷെ നേരിട്ട് ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് എന്താണ്? ഈ ഒരു സ്റ്റെപ്പും വേണ്ട, നേരെ നമുക്ക് എവിടേക്ക് എത്താം? ഭക്തിയോഗത്തിലേക്ക് കടക്കാം ആണല്ലോ. അപ്പൊ ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണവും ഇതൊക്കെ തന്നെത്താനെ എവിടെ എത്തും? നമ്മളെ
ആ ഭക്തിയോഗത്തിൽ നമുക്ക് തന്നെത്താനെ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത് അല്ലാതെ നമ്മൾ ഈ പദ്ധതികളിലൂടെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോരോ സ്റ്റേജസ് കഴിഞ്ഞ് നമുക്ക് ഭക്തിയോഗത്തിലെത്താം. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭക്തിയോഗത്തിലേക്ക് കടക്കാം. മനസ്സിലായോ? യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു നാകർമാസുനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യത്തെ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ എല്ലാം ത്യജിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ നമുക്ക് എന്ത് പറയാം, യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ യോഗാരൂഢൻ എന്ന് വെച്ചാൽ ആരാണ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതായത് യോഗാരൂഢൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിലുള്ള ആളാണ്. യോഗാരൂഢൻ ആയിക്കഴിഞ്ഞാൽ എന്താണ്, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ല, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിക്കാതെ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി, ഇന്ദ്രിയ സുഖങ്ങളൊന്നും ലക്ഷ്യമില്ല, ഫലം ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. അതായത് അപ്പൊ ഇതിന്റെ അഡ്വാൻസ്ഡ് ഇതിനും കൂടി മുന്നിലേക്ക് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ആര്, യോഗാരൂഢൻ. യോഗാരൂഢൻ നിസ്സംഗതയോടെ പ്രവർത്തിക്കൽ നമുക്ക് പറയാം. ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുർ ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മൾ എന്ത് വേണം, മനസ്സിന്റെ സഹായത്തോടെയാണ് സ്വയം നമ്മൾ ഉദ്ധരിച്ചു വരേണ്ടത്. പക്ഷെ അധപതിക്കാനായിട്ട് പാടില്ല, നമ്മൾ ഉയർന്നു തന്നെ വരണം. പക്ഷെ അതെങ്ങനെയാണ് പറയുന്നത്, നമ്മളെ മനസ്സാണ് നമ്മുടെ മിത്രമായിട്ടുള്ളതും ശത്രുവായിട്ടുള്ളതും. ബന്ധുവായിട്ടിരിക്കുന്നതും ശത്രുവായിട്ടുള്ളതും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്, ബദ്ധനാത്മാവിന്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കാൻ ശ്രമിക്കേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. ഇവിടെ ആത്മാവ് എന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തിനെയോ മനസ്സിനെയോ ആത്മാവിനെയോ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ആത്മാവ് എന്ന പദം നമുക്ക് സന്ദർഭത്തിനനുസരിച്ച് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു എന്താണ്, മനസ്സായത് കൊണ്ട് തന്നെ ഇവിടെ ആത്മപദം എന്ന് പറയുന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്, മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് ആ സന്ദർഭത്തിനനുസരിച്ച് ആ പദത്തിന്റെ അർത്ഥം മാറും. അപ്പൊ ഇവിടെ പറയുന്നത് ആത്മാവ് എന്ന് വെച്ചാൽ എന്താണ്, മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം യോഗ പരിശീലനം എന്ന് പറയുന്നത് എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് യോഗ പരിശീലനങ്ങൾ ചെയ്യുന്നത്. മനസ്സിനെ നിയന്ത്രിച്ചിട്ട് അതിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അതാണ് യോഗ പരിശീലനത്തിൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ മനസ്സിനെയാണ് ഉദ്ദേശിക്കുന്നത് ആത്മാവ് എന്ന പദത്തില് പറയുന്നത്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് എന്ത്, ഹി എന്ന പദം. അത് ഒരാൾ നിശ്ചയമായും ചെയ്യണം എന്നാണ് ഇവിടെ എന്ത് പറയുന്നത്, ആ ഹി എന്ന പദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മാമൈവാത്മനാജിതഃ. അനാത്മനസ്ഥോ ശത്രുത്വേ. ഈ ശ്ലോകങ്ങൾ നിങ്ങൾ ഇതില് നോക്കണ്ട, ബുക്കിൽ നോക്കിയാൽ മതി. കാരണം ഇതില് കുറെ തെറ്റുകൾ വരുന്നുണ്ട് കേട്ടോ ഇതില്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അതിന് കഴിയാത്ത വന്നു കഴിഞ്ഞാൽ മനസ്സാരായിരിക്കും, നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചാൽ നമുക്ക് നമ്മുടെ സുഹൃത്തായിട്ട് മനസ്സുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ പരമശത്രുവായിരിക്കും എന്ത്, മനസ്സ്. കാരണം മനസ്സിനെ നിയന്ത്രിച്ചാലാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ഇതിലൂടെ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഇന്ദ്രിയങ്ങളും നമ്മുടെ വഴിക്ക് കിട്ടില്ല. അപ്പൊ ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും കളമൊരുക്കലാണ് എന്ത്, യഥാർത്ഥ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർക്ക് ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ യോഗയിൽ ചെയ്യുന്ന എന്താണ്, പരമാത്മാവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇതിലെ യോഗയിലൂടെ ചെയ്യുന്നത്. അതിന് യോഗാനുഷ്ഠാനം എന്ന് പറയുമ്പോ അപ്പൊ അങ്ങനെയാണ്, യോഗ എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, മനസ്സിനെ നിയന്ത്രിച്ച് അതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ കണ്ടെത്തുക. അതിനുശേഷം ആ പരമാത്മാവിന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് യോഗയിൽ നടക്കുന്നത്.
കൃഷ്ണാവബോധമാണെങ്കിലോ നേരിട്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ പൂർണ്ണമായിട്ടും ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ആജ്ഞകൾക്ക് മുന്നിൽ പൂർണ്ണമായിട്ട് സ്വാത്മാർപ്പണം ചെയ്യുക. അതാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് തന്നെ ചെയ്തു പോകുന്നതാണ്. നമുക്ക് അതിനു വേണ്ടിയിട്ട് പ്രത്യേകം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് തന്നെ അത് ചെയ്ത് എന്തിൽ വരും, നമ്മള് ആ നിയന്ത്രണത്തില് വരും. ജിതേത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്തറിയാം, ശാന്തി നേടി എന്ന് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്, ഒരേപോലെയാണ്. മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. കാരണം മറ്റുള്ളവർ നമ്മൾ അപമാനിച്ചാലും ബുദ്ധിമുട്ടില്ല, മാനിച്ചാലും വിരോധമില്ല, സുഖിച്ചാലും പ്രശ്നമില്ല, ദുഃഖം വന്നാലും പ്രോബ്ലം ഇല്ല. തണുപ്പായാലും ചൂടായാലും എല്ലാം ഒരുപോലെ. അങ്ങനെയായിരിക്കും ആര്, മനസ്സിനെ കീഴടക്കിയ വ്യക്തി എന്ന് പറയുന്നത്. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളാം എന്നുള്ളതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ നമുക്ക് തന്നെത്താനെ നമുക്ക് അനുസരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട്, അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ഇതൊക്കെ തന്നെത്താനെ കൈവരും, നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, തന്നെത്താനെ നമ്മൾ അതില് വന്നുകൊള്ളും. അങ്ങനെ കൈവരിക്കുന്നത് കൊണ്ട് ആ ഭക്തന് എന്തുണ്ടാവില്ല, സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കാരണം ആ വ്യക്തി എങ്ങനെയായിരിക്കും, പരമാത്മാവിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. കാരണം ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഭഗവത് സേവനത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ പെട്ടെന്ന് തന്നെ കൈവരിക്കാനായിട്ട് സാധിക്കും. അത് നിർബന്ധിച്ച് സ്വന്തമായിട്ട് തന്നെത്താനെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് സ്വമേധയാ തന്നെ അവിടെ സംഭവിക്കുന്നതാണത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയുന്നു. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചൊരു വ്യക്തി, ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി, അറിവ് നേടിയപ്പോ ആ വ്യക്തി എന്താണ്, ഭഗവാന്റെ അംശമാണ് താനെന്ന് മനസ്സിലാക്കി പൂർണ്ണ സംതൃപ്തനായിരിക്കും ആ വ്യക്തി ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള ഒരു യോഗിയായിരിക്കും. അങ്ങനെയുള്ള അയാൾ എപ്പോഴും എവിടെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്, ഭൗതികതയിലല്ല, അഭൗതികതയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്, ഭൗതികതയ്ക്ക് പുറത്ത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും, ഒരേപോലെയായിരിക്കും. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും, ഈ ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗിക്ക് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവന് സ്വയം ഭഗവാന് സമർപ്പിച്ചതായതുകൊണ്ട് തന്നെ ആ വ്യക്തി എപ്പോഴും എങ്ങനെയാണ്, നിയന്ത്രിത മനസ്കനായിരിക്കും. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് യാതൊരു ആവശ്യവും ഇല്ലാത്തതിന് അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും, ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിരിക്കും. അപ്പൊ മറ്റുള്ളവർ അമൂല്യം എന്ന് കരുതുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹവും അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്, ചരൽക്കല്ലുകളെക്കാൾ വിലപ്പെട്ടതല്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഇപ്പൊ പറയുന്ന ഈ അറിവും ഇതൊക്കെ അയാൾ വിചാരിക്കുന്ന എന്താണ്, ഇതൊന്നും അത്ര മൂല്യമായിട്ടുള്ളതല്ല. അയാൾക്ക് മനസ്സിലായി. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് എന്തറിയും, ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും ഉയർന്ന ജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ള അറിവാണെന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ്, കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെയാണ് അയാൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. സുഹൃമിത്രാരുദാസീന മധ്യസ്ഥാത്യേഷു ബദ്ധുഷു സാധുഷോപി ച പാപേഷു സമാ ബുദ്ധിർവിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സ്വജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവരാണ്. അപ്പോ സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കള്, സ്വജനങ്ങള്, പാപികള് ഇവരൊക്കെ സമഭാവനയോടെ കാണാൻ സാധിക്കുന്ന വ്യക്തി എങ്ങനെയാണ്, അല്പം കൂടി പുരോഗതി നേടിയ വ്യക്തിയാണ് എന്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി, ഒത്തിരി കൂടി ഉയർന്ന പുരോഗതി നേടിയ വ്യക്തിയാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കള്,
മനസ്സിന്റെ 6 ശത്രുക്കള് ഏതൊക്കെയാണെന്ന് പറയാണ്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. ഇതൊക്കെയാണ് എന്ത് പറയുന്നത്? മനസ്സിന്റെ 6 ശത്രുക്കള്. കാമ, ക്രോധ, ലോഭം, മതം, മോഹം, മാത്സര്യം. ഇതാണ് നമ്മുടെ മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത്. കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. കാമം എന്ന് വെച്ചാൽ എന്താണ്? കാമം എന്ന് വെച്ചാല് ആഗ്രഹം. അതായത് ഭൗതികമായ വസ്തുക്കളോടും സുഖഭോഗങ്ങളോടുള്ള ആഗ്രഹത്തിനെ നമുക്ക് എന്ത് പറയാം? കാമം എന്ന് പറയാം. കാമം എന്ന് വെച്ചാൽ ഭൗതികമായ വസ്തുക്കളോടുള്ള അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, സുഖഭോഗങ്ങളോടുള്ള ആഗ്രഹമാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അത് എന്തില്ലാതാക്കുന്നു? വിവേകത്തെ ഇല്ലാതാക്കും നമ്മുടെ, അല്ലെ? നമുക്ക് അതിനോട് ഇങ്ങനെ ഭയങ്കര ആഗ്രഹങ്ങൾ വരുമ്പോ, അമിതമായ ആഗ്രഹം വരുമ്പോ നമ്മളെ വിവേചിക്കാനുള്ള ബുദ്ധി നമ്മൾ ഇല്ലാതാക്കും. കാരണം അത് നേടണം എന്ന് മാത്രമാണ് നമ്മളെ ഉണ്ടാക്കുന്നത്. ക്രോധം, ഇത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും. അപ്പൊ നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയാതെ അത് എങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് ക്രോധം, രണ്ടാമത്തേതാണ്. കാമത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? ക്രോധം വരുന്നത്. അടുത്തത് ലോഭം. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കില്ല, ഇനിയും വേണമെന്ന് ചിന്തിക്കുന്ന ഒരു ആർത്തി എന്ന് പറയില്ല നമ്മൾ, അത്യാഗ്രഹം. അതിന് നമുക്ക് എന്ത് പറയാം? ലോഭം എന്ന് പറയാം. അതുകൊണ്ട് തൃപ്തിപ്പെടാതെ കൂടുതൽ വേണമെന്നുള്ളൊരു ആഗ്രഹം, അതാണ് ലോഭം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മോഹം. മോഹം എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് അതായത് നമ്മള് മറ്റുള്ളതിനോടുള്ള കൂടുതലുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം. അതായത് ഒരു വ്യക്തിയോടാവാം, അല്ലെങ്കിൽ ഒരു വസ്തുക്കളോടാവാം. നമുക്ക് അതിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവില്ല, ഒരു ആഗ്രഹം. അത് നമുക്കത് അതിനോട് കൂടുതൽ ബന്ധത്തിലിരിക്കും. അപ്പൊ നമ്മൾ സത്യം ചിലപ്പോ വേറെ ആയിരിക്കാം, പക്ഷെ നമുക്ക് എന്താണ്? അതിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ അതിൽ തന്നെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. അറ്റാച്ച്മെന്റ് എന്ന് പറയാം ശരിക്കും, ഭയങ്കര മോഹം എന്ന് പറഞ്ഞാല്. മനസ്സിലായ? മോഹം എന്ന് വെച്ചാല് അമിതമായിട്ടുള്ളൊരു അടുപ്പം അതിനോടുള്ള. അതൊരു ഭക്തിയാകാം, വസ്തുക്കളാകാം. മതം എന്ന് പറഞ്ഞാലോ, അതായത് മറ്റുള്ളവരെക്കാൾ മികച്ചവനാണെന്നുള്ള ഒരു അഹങ്കാരം. നമ്മള് മറ്റുള്ളവരെക്കാളും ഭയങ്കര മികച്ചവനാണ്, അല്ലെങ്കിൽ എനിക്ക് കുറെ സമ്പത്തുണ്ട്, എനിക്ക് കുറെ സൗന്ദര്യമുണ്ട്, എനിക്ക് കുറെ അറിവുണ്ട്, അങ്ങനെ ഒരു അമിതമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതാണ് എന്ത്? മതം എന്ന് പറയുന്നത്. മത്സരം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് അസൂയ ഉണ്ടാവും, മത്സര ബുദ്ധി ഉണ്ടാകുക, മറ്റുള്ളവരുടെ വളർച്ചയിൽ അല്ലെങ്കിൽ നേട്ടത്തിലൊക്കെ ഉള്ള അസൂയനൊക്കെ നമുക്ക് എന്ത് പറയാം? മത്സരത്തില് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായി? 6 പോയിന്റ്. മനസ്സിന്റെ 6 ശത്രുക്കൾ: കാമ, ക്രോധ, ലോഭം, മതം, മോഹം, മത്സര്യം. ഇനി അടുത്തതില് പറയുന്നത് മൂന്നാമത്തേല് യോഗ പരിശീലനത്തിലെ ഘട്ടങ്ങൾ. ഇതാണ് നമ്മൾ പറഞ്ഞ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാനം. ഇതില് നോക്കിയേ, ആദ്യത്തെ നാല് യമ, നിയമ, ആസന, പ്രാണായാമ, അത് നമ്മൾ യോഗ രുക്ഷു എന്നാണ് പറയുന്നത്. നമ്മൾ എന്താ പറഞ്ഞതിന്? യോഗ രുക്ഷു. അതായത് യോഗയുടെ 6 ഘട്ടങ്ങളില് പറയുന്നത് യമ, നിയമ, ആസന. യമ മുതല് ആസന, പ്രാണായാമം 4 വരെയുള്ളതിന് നമുക്ക് എന്ത് പറയാം? ഇത് യോഗയുടെ തുടക്കക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. യോഗ രുക്ഷു എന്ന് പറയുന്നത് തുടക്കക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. തുടക്ക സ്റ്റേജിലുള്ളവരാണത് യോഗ രുക്ഷു എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? കർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ആ ശ്ലോകത്തിൽ പഠിച്ചത് ഇവിടെ പറയുന്നത്, നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, 2-3 ശ്ലോകം മുന്നേ പറഞ്ഞില്ലേ, കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? തുടക്കക്കാര്. അപ്പൊ ഇത് തുടക്കക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, യോഗാരുക്ഷു എന്ന് പറയും. അത് ഏത് മുതൽ ഏത് വരെ വരുന്നത്? യമം, നിയമം, ആസന, പ്രാണായാമം. ഈ 4 ഘട്ടങ്ങളാണ് ഇതിൽ വരുന്നത്, ഈ യോഗാരുക്ഷിൽ വരുന്നത്, തുടക്കത്തിലുള്ളവർക്ക്. അവര് പ്രധാനമായിട്ടും അപ്പൊ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി അടുത്തത് യോഗാരൂഢൻ. നമ്മൾ പറഞ്ഞല്ലേ, യോഗാരൂഢൻ എന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞത് ഉയർന്ന തലമാണ്, അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. അവിടെ നമ്മൾ എന്താണ്? കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് എന്തിലേക്ക് കടക്കും? ധ്യാനത്തിലേക്ക് കടക്കും. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണല്ലോ യോഗാരൂഢൻ എന്ന് പറഞ്ഞത്. അപ്പൊ അത് നമ്മള് എന്താണ്? കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കാം. അതാണ് എന്ത് പറയുന്നത്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ വരുമ്പോ ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് പിന്നെ എന്ത് വരുന്നത്? ആ യോഗാരൂഢനില് അതിനിടയ്ക്ക് ഒരു സാധന വരുന്നുണ്ട്, പിന്നെ യോഗാരൂഢനാണ് വരുന്നത്. നമുക്ക് യോഗാരൂഢൻ എന്ന് പറഞ്ഞ ഉയർന്ന തലത്തിൽ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണ് അവിടെ എത്തുന്നത്. അപ്പൊ ഈ ഇതില് ആദ്യത്തെ ഭാഗം നമുക്കപ്പൊ യോഗാരുക്ഷു എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണ് എന്ത്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. മനസ്സിലാക്കിയാൽ മതി, ജസ്റ്റ് ഇതൊന്ന്, അത്രയും ഉള്ളത്.
യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകി യത ചിത്താത്മാ നിരാശീർ പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എന്ത് ചെയ്യണം? എപ്പോഴും മനസ്സും ശരീരവും ആത്മാവും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എപ്പോഴും ശരീരവും ആത്മാവും മനസ്സും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എങ്ങനെയാണ്? വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കണം, മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക, ഒന്നിലും ആശയുണ്ടാവാനോ മമതയുണ്ടാവാനോ തോന്നരുത്. ഒന്നിനോട് നമുക്ക് ആശയുണ്ടാവാൻ പാടില്ല, മമതയുണ്ടാവാനായിട്ടും പാടില്ല. നമ്മള് മനസ്സ് എങ്ങനെയായിരിക്കണം? അപ്പോ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടായിരിക്കണം. ശ്രദ്ധയോടെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിച്ച് അങ്ങനെയായിരിക്കണം എന്ത് പരിശീലിക്കുന്നത്? യോഗം പരിശീലിക്കുന്നത്. യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായുള്ള പ്രവർത്തനങ്ങളില് ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ആൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ്വ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. അപ്പോ യാതൊന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾക്ക് മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. മറിച്ച് സർവ്വ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? ആ പരിത്യാഗം പരിപൂർണമല്ല താനും. ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ നമ്മള് പരിത്യജിക്കുകയാണെങ്കിൽ, അപ്പൊ അതെങ്ങനെയല്ല? ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് ആ പരിത്യാഗം ഒരിക്കലും പരിപൂർണമായിട്ടുള്ളതല്ല. ഇത് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണ്. ഇത് നമ്മളെ ബുക്കിൽ പറഞ്ഞത്, നമ്മളിൽ ഉള്ളതില് ഭക്തിരസാമൃത സിന്ധു കോട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നു മാത്രം. അത് അതായത് ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകം പറയുന്നതാണത്. 255-56. അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥാമുപയുജ്യതഃ നിർബന്ധ കൃഷ്ണ സമ്പന്നേ യുക്തം വൈരാഗ്യം ഉച്ചതേ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം ഭഗവാനുമായിട്ടുള്ള ബന്ധം ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഉത്തമ സ്ഥിതി കൈവരിച്ച് ഒരാൾക്ക് എന്ത് സാധിക്കും? മമതാ ബന്ധങ്ങളൊക്കെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. പിന്നത് പറയുന്നത് എന്താണ്? പ്രാപഞ്ചികതയാ ബുദ്ധ്യ ഹരി സംബന്ധി വസ്തുനഃ മുമുക്ഷി പരിത്യാഗോ വൈരാഗ്യം ഫൽഗുകത്യതേ എന്ന് പറഞ്ഞു. മറിച്ച് സർവ്വ വിഷയങ്ങളെയും കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം എങ്ങനെയല്ല? അത് പൂർണ്ണമായിട്ടല്ല. അപ്പൊ എല്ലാ വിഷയങ്ങളും പരിത്യജിക്കുകയാണ്, പക്ഷെ എന്താ അറിയാതെ? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ. അത് ഒരിക്കലും എന്തല്ല? ആ പരിത്യാഗം പൂർണ്ണമായിട്ടുള്ളതല്ല എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു വ്യക്തി യോഗം അനുഷ്ഠിക്കേണ്ടതെന്ന് പറയാണ്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛതം നാതിനീചം ചൈലാജീനാകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്തേന്ദ്രിയാക്രിയഃ ഉപാവിശ്യാസനേ യുഞ്ച്യ ഉദ്യോഗമാത്മവിശുദ്ധയാ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എന്ത് ചെയ്യണം? വിജനമായ ഒരു സ്ഥലത്ത് പോകണം. ആ വിജനമായ സ്ഥലം എന്ന് പറയുന്നത് പരിശുദ്ധ സ്ഥലം, നമുക്ക് തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ആകാം. പോയിട്ട് അവിടെ എങ്ങനെ ഇരിക്കേണ്ടത്? കുശപ്പുല്ല് വിരിച്ച്, ദർഭപ്പുല്ലുണ്ടല്ലോ, ദർഭപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോല് വിരിച്ച് അതിന്റെ മേലെ വസ്ത്രം വിരിക്കണം. എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇങ്ങനെ 3 ലെയറിൽ ചെയ്യുന്നത് ആ ഇരിപ്പിടം നല്ല കംഫർട്ട് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ യോഗത്തിൽ ഇരിക്കാൻ പോവാണ് അല്ലെ, ധ്യാനത്തിൽ ഇരിക്കാൻ പോകാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും എന്ത് പാടില്ല? ഇരിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മുടെ ശ്രദ്ധ നമുക്കൊരു ശരിയായ രീതിയിൽ ഇരുന്നില്ലെങ്കിൽ നമ്മളെ ശ്രദ്ധ അതിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോല് വിരിച്ച് അതിനു മീതെ വസ്ത്രം വിരിച്ചിട്ട് 3 ലെയറിൽ ആ ഇരിപ്പിടം ശരിയാക്കണം. പിന്നെ അതും ഉയർന്നതോ താഴ്ന്നതോ ആവാൻ പാടില്ല. ഉയർന്നു കഴിഞ്ഞാലോ വീഴോ എന്നുള്ള പേടിയായിരിക്കും നമുക്ക്. താഴ്ന്നതാണെങ്കിലോ, കാരണം വിജനമായ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വരാൻ, ചിലപ്പോ അവിടെ പല ജീവികൾ ഉണ്ടാവും, മഴജന്തുക്കൾ ഉണ്ടാവും, അങ്ങനെ പല തരത്തിലൊക്കെ നമ്മൾ ചിന്തിക്കാം. അപ്പൊ നമുക്ക് ഒന്നും ഇല്ലാതിരിക്കാനായിട്ട്, യാതൊരു വിധത്തിലുള്ള മനസ്സിലുകൊണ്ട് നമുക്ക് തടസ്സങ്ങളൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലായിരിക്കണം നമ്മൾ ഇരിപ്പിടം
ശ്രദ്ധിക്കേണ്ടത്, ഇരിപ്പിടം ഒരുക്കേണ്ടത്. പിന്നെ അത് വിശുദ്ധമായ ഒരു പരിസരം കൂടി ആയിരിക്കുകയും വേണം. അങ്ങനെ യോഗി ഈ ആസനത്തിൽ ഇത് കുറച്ചിരുന്നു കൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായിട്ട് ആത്മശുചീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ശരിയായ കുറെ നമ്മൾ യോഗത്തിൽ ഇരിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കാവുന്ന വിധത്തില് ആ ഒരു ഇരിപ്പിടം, അത്രയാണ് അവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, പറയുന്നത്. അതായത് നമ്മൾ ഇരിക്കുന്ന സ്ഥലം എങ്ങനെയായിരിക്കണം, നമ്മൾ യോഗ ചെയ്യാനായിട്ട് ധ്യാനത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ചെയ്യണം, അത് വിശുദ്ധമായിരിക്കണം. ഒരു സുഖം, നമുക്ക് ഇരിക്കാനായിട്ട് ഒട്ടും ഒരു ബുദ്ധിമുട്ടില്ലാത്ത, നമുക്ക് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോ പറയുന്ന പോലെ നമുക്ക് ശരീരം വേദന വരാം, കഴപ്പ് വരാം, അതൊന്നും ഇല്ലാതെ ഒരു കംഫർട്ടായിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റും, ആ യോഗ ചെയ്തിരിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കത് അനുഷ്ഠിക്കാൻ പറ്റില്ല. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ രീതിയിലായിരിക്കണം ഇരിപ്പിടം സെറ്റ് ചെയ്യേണ്ടത്. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരമായി കാണുന്നതെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ കലിയുഗത്തിലുള്ള മനുഷ്യരെ കുറിച്ച് പറയാണ്. എങ്ങനെയുള്ളവരാണ്? ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. പൊതുവെ എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്? അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പിന്നെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് എന്താണ് അസ്വസ്ഥരായിട്ട് കാണപ്പെടുന്നതാണ് ആര്? ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾ എന്ന് പറയുന്നത്. കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുക്കളും അതുപോലെ പിന്നെ അസ്വസ്ഥരായിട്ട് പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ട് നമ്മൾ എപ്പോഴും എങ്ങനെയാണ്? അസ്വസ്ഥരാണ്. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ആദ്യമേ തന്നെ അറിയാം അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കലിയുഗത്തിലുള്ളവരെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആത്മാവബോധത്തിനുള്ള എന്താ പറയാ കുറവാണെന്ന് പറയാം. ആത്മാവബോധത്തിലേക്കുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നതും കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാനുള്ള ഉപായം നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത് നാമോച്ചാരണമാണെന്നും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ എന്തുകൂടി പറയുന്നുണ്ട്? അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് നമുക്കിത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട് നമുക്ക് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ഏത് തന്നെയാണ്? ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത്. ഈ യോഗകൾ ചെയ്യാൻ നിൽക്കണ്ട, നമ്മൾ ഈ ധ്യാനത്തിലും പോകണ്ട, യജ്ഞവും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ നാമം മാത്രം ഉച്ചരിച്ചാൽ മതി എന്നുള്ളത് ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത്തെ. കലഹത്തിന്റെയും കാൽപ്പെട്ടിന്റെയും ഇക്കാലത്ത് ഹരിയുടെ തിരുനാമോച്ചാരണം മാത്രമാണെന്ത്? മോക്ഷത്തിനുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല എന്നുള്ളത് ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ തന്നെ അതും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മാത്രം മതി? നാമം ജപിച്ചാൽ മാത്രം മതി. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതേ ഉള്ളൂ. അതുകൊണ്ടാണ് അത് മതിയെന്ന് പറയുന്നത്. സമം കായ ശിരോഗ്രീവം ധാരയന്നാചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയൻ പ്രശാന്താത്മ വ്രതേ സ്ഥിതഃ മനഃസംയമമച്ഛിത്തോ യുക്ത ആസീത മത്പരഃ. ഒരു സെക്കൻഡ്. തന്റെ ശരീരവും കരുത്തും ഋജുരേഖയും നിർത്തിക്കൊണ്ട് യോഗിന സായുധ ദൃഷ്ടി ഉന്നണം സ്വസ്ഥം നിയന്ത്രിതവും മായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സൗഹൃദ. അപ്പൊ തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ എന്ത് വേണം? തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടതെന്നും കൂടി പറയാണ് ഒരു യോഗി ചെയ്യുന്നത്. എങ്ങനെ? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി എന്ത് ചെയ്യണം? നാസാഗ്രത്തില് അതായത് നമ്മുടെ നാസാഗ്രം വെച്ചാൽ മൂക്കിന്റെ അഗ്രത്തില് ദൃഷ്ടി ഉന്ന
പിന്നെന്താണ്, സ്വസ്ഥവും നിയന്ത്രിതമായ മനസ്സോടുകൂടി നിർഭയനായിട്ട് ഭയമില്ലാതെ ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ സ്വന്തം ഹൃദയത്തിലുള്ള ആ ഭഗവാന് എന്നെ എന്ന് പറയണല്ലേ, എന്നെ എന്ന് വെച്ചാൽ ഭഗവാന് എന്ത് ചെയ്യണം, ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ഒരു യോഗി എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആദ്യം ശരീരവും കഴുത്തൊക്കെ ഋജുരേഖയിൽ നിർത്താം, എന്നിട്ട് നാസാഗ്രത്തിലെ ദൃഷ്ടി ഊന്ന, അതിനുശേഷം സ്വസ്ഥമായ ഹൃദയത്തോടെ ഭയമില്ലാതെ ആ ബ്രഹ്മചര്യനിഷ്ഠനായിക്കൊണ്ട് ആ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന ഭഗവാന് നമ്മൾ എന്ത് ചെയ്യണം, ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണെന്ന് ഗ്രഹിച്ചുകൊണ്ട് ധ്യാനിക്കണം. നമുക്ക് നടക്കുവോ? പറ്റുവോ? പോയോ? ഇല്ല മാതാജി, പോയില്ലാന്നോ പറ്റില്ലാന്നോ? പറ്റില്ല. പറ്റില്ലേ? നമുക്ക് അതിനേക്കാൾ എളുപ്പത്തില് മറ്റേല് പറഞ്ഞ നാമജപം ചെയ്താൽ മതി. ഈ പറഞ്ഞ കാര്യം നമുക്ക് വിട്ടു കളയാം അല്ലെ. ഭഗവാൻ ഈ പറഞ്ഞത് നമുക്ക് മറക്കാം. അപ്പൊ ചെയ്യണത് എങ്ങനെയാണെന്ന് പറയാണത്, ശരീരവും കഴുത്തും ഋജുരേഖയിൽ അപ്പൊ തന്നെ കഴുത്ത് വേദന വന്നു എന്ന് പറയും നമ്മള്. ശ്രമിക്കായിരുന്നു അല്ലേ മാതാജി? ചെറിയ ഏജിലങ്ങ് ശ്രമിക്കായിരുന്നു. പക്ഷെ നമ്മളിപ്പോ ഏതായാലും കലിയുഗത്തിലല്ലേ, നമുക്കപ്പൊ എളുപ്പത്തിൽ നാമജപം തന്നോണ്ട് അത് മാത്രം നോക്കിയാൽ മതി മാതാജി. അപ്പൊ ഇതിപ്പോ നമ്മൾ ചെയ്ത് നമ്മൾ പറയും നമുക്ക് കഴുത്ത് വേദന എടുത്തിട്ട് പാടില്ല, നമുക്ക് ശരീരം തണ്ടൽ വേദന എടുത്തിട്ട് പാടില്ല എന്ന് പറയും. പിന്നെ നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നാൻ പറയും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും, കണ്ണ് ഇങ്ങനെ എന്താ പറയാ നോക്കിയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ കുറ്റ കാര്യമാണ്. പിന്നെ അത് കൂടാതെ ഭയമില്ലാതെ, അതേ ഉള്ളൂ നമുക്ക് അല്ലെ. അടുത്ത സെക്കൻഡിനെ കുറിച്ചുള്ള ചിന്തയാണ്. നിയന്ത്രിത മനസ്സോടെ ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ ആത്യന്തിക ലക്ഷ്യമായിട്ട് ധ്യാനിക്കാനാണ് യോഗയില് ഭഗവാൻ പറയുന്നത്. അപ്പൊ തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് അത് പറയുന്നുണ്ട്, കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി എങ്ങനെയായിരിക്കും? നിർഭയനായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാൻ ഉള്ള കൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഭയമില്ല. ഏറ്റവും വലിയ ഭയം നമുക്കറിയാം മരണഭയമാണ്, അതുപോലും നമ്മൾ ഇല്ലാതാകാണ്. ബദ്ധനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് മറന്നുപോയി? നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോയി. അതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഭയം ഉണ്ടാകുന്നത്. പക്ഷെ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള നമ്മൾ ഈ കൃഷ്ണാവബോധത്തില് ചെയ്ത് നമുക്ക് എപ്പോഴാണ് നമ്മളാ ബുദ്ധി നമുക്ക് തിരിച്ചു കിട്ടുന്നത്, ഭഗവാനെ കുറിച്ചുള്ള ഒരു മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ലക്ഷ്യം, നമുക്ക് ബന്ധം എന്താണെന്ന് അറിയാൻ സാധിക്കുന്നത്, ആ കൃഷ്ണാവബോധം അത് നമ്മളുടെ ഉള്ളിൽ ഉദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമ്മുടെ ആത്യന്തിക ലക്ഷ്യം മനസ്സിലായി നമ്മളൊരു ഉത്തമ യോഗിയായിട്ട് നമുക്ക് തീരാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ പറഞ്ഞ രീതിയിലൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധം ശീലിച്ചാൽ മാത്രം മതി. അത് മുഴുവൻ നമുക്ക് എന്തിലൂടെ തന്നെ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ തന്നെ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്ത് മാത്രം മതി? കൃഷ്ണാവബോധം പരിശീലിക്കുക. നമ്മള് ഭഗവാനെ മനസ്സിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭഗവത് സേവനത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ എന്ത് വരും? ഈ നിയന്ത്രണത്തിലൂടെ നമ്മൾ പോകും. നമുക്ക് ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മൂലസ്വരൂപം ഭഗവാനാണെന്ന് അറിയാൻ സാധിക്കും. ഭഗവാന്റെ അംശമാണെന്ന് അറിയാൻ സാധിക്കും. നമുക്കൊരു ഉത്തമ യോഗിയായിട്ട് മാറാനായിട്ടും സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയത മാനസഃ ശാന്തി നിർവാണ പരമാ മത്സംസ്ഥാമതി ഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് കൃഷ്ണപദം പോകുന്നു. അപ്പൊ ഇതേപോലെ മനസ്സും ശരീരവും പ്രവർത്തികളൊക്കെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തി ആത്മനിയന്ത്രണം സാധിച്ച ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക ജീവിതത്തെ മറികടന്ന് ആത്മജീവിതത്തിലേക്ക് കടക്കാനായിട്ട്, ദൈവ സാമ്രാജ്യത്തിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ പരമപദം പോകാനായിട്ട് സാധിക്കും. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്തെ നമ്മള് ഭൗതികമായിട്ട് ഒന്നും നേടാനുള്ളതല്ല, ഈ ഭൗതികതത്തെ നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? യോഗചര്യകൾ ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇതിനെ നിർത്താനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ യോഗചര്യകളെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.
ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. പ്രോബ്ലം ആയതുകൊണ്ട് ആത്മീയ വികസനത്തിന്റെ ഗോവണി, അത് ബുക്കില് വെറുതെ ആ പോയിന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമ്മളെ സ്ലൈഡിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. കർമ്മകാന്ഡം, അത് കഴിഞ്ഞിട്ട് കർമ്മം ഉപേക്ഷിക്കുന്നത്, രണ്ടാമത്തത് ഭഗവാനെ കുറിച്ച് അറിയുന്നത്, മൂന്നാമത്തത് തപശ്ചര്യ ചെയ്യുന്നത്, അതായത് ആദ്യം കർമ്മകാന്ഡം, പിന്നെ അത് കഴിഞ്ഞിട്ട് നിഷ്കാമ കർമ്മം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മള് എന്തിലേക്ക് കടന്നു? നിഷ്കാമ കർമ്മം ചെയ്തിട്ട് ലാസ്റ്റില് ഭക്തിയോഗത്തിലേക്ക് 5 അത് കഴിഞ്ഞിട്ട് അത് ഞാനിവിടെ പെൻസിലിൽ എഴുതി അഷ്ടാംഗയോഗം, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭക്തിയോഗത്തിലേക്ക് വന്നു അല്ലെ? ഇന്ദ്രിയ നിയന്ത്രണം കഴിഞ്ഞ് ഭക്തിയോഗത്തിലേക്ക് വന്നു. അപ്പൊ യോഗാരൂഢൻ വെച്ച ആരാണ്? ഭൗതിക പ്രശ്നങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ബലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാത്ത വ്യക്തിയാണ് യോഗാരൂഢൻ. മനസ്സിന്റെ 6 ശത്രുക്കൾ ആരൊക്കെയാണ്? എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, മത്സരം. ഈ അതാണ് നമ്മുടെ ശത്രുക്കൾ. വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? തീർത്ഥാടന കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളാണ് വിശുദ്ധ പരിസരം എന്ന് പറയുന്നത്. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നത് എന്താണ്? കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ അല്പായുസുകളും ആത്മീയ ബോധം തോന്നിയവരും വിവിധ ക്ലേശങ്ങളിൽ അസുഖമായി കാണപ്പെടുന്നു. അതെ, കലിയുഗത്തിലെ ജനങ്ങൾ പൊതുവെ അല്പായുസുകളാണ്, പിന്നെ